സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ നാരായണ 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 സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ പീതാംബരം കരവിരാജിത ചക്രശംഖ കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദര മന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ ഭാഗവത ഭക്തരായ എല്ലാ സജ്ജനങ്ങളെയും ഒരു ദിവസം ഒരു ശ്ലോകം എന്ന പരമ്പരയിലേക്ക് ഇതാ വീണ്ടും സ്വാഗതം ചെയ്യുന്നു. ഏവരെയും നമസ്കരിച്ചുകൊണ്ട് ഇന്നത്തെ ശ്ലോകമായ 12-ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കുകയാണ്. ശ്ലോകം ശ്രദ്ധിക്കൂ. തസ്യാസ്വനേനാദിഗഭീരരഹസാദ്രേർമ്മേദ്യൗശ്ചാലസഗ്രഹ രസാദിശ്ച പ്രതിനേതിരേ ജന പേദൂക്ഷിതൗ വജ്രനിപാതശങ്കയാ. ശ്ലോകം ഒന്നുകൂടി വായിക്കാം. തസ്യാസ്വനേനാദിഗഭീരരംഹസാദ്രേർമ്മേദ്യൗശ്ചാലസഗ്രഹ രസാദിശ്ച പ്രതിനേതിരേ ജന പേദൂക്ഷിതൗ വജ്രനിപാതശങ്കയാ. ഇനി ശ്ലോകത്തിൻ്റെ അന്വയക്രമം പരിശോധിക്കാം. തസ്യ അതി ഗഭീരരംഹസ സ്വനേന സാദ്രി മഹീ സഗ്രഹ ദ്യൗ ച ചചാല ദിശ ച രസ പ്രതിനേതിരേ ജന വജ്രനിപാതശങ്കയാ ക്ഷിതൗ പേതു. ഈ ക്രമത്തിൽ തന്നെ അർത്ഥവും പരിശോധിക്കാം. തസ്യ അവളുടെ അതിഗഭീരരംഹസ അതിഗംഭീര ശക്തിയോടുകൂടിയ സ്വനേന സ്വനത്താൽ ശബ്ദത്താൽ സാദ്രി മഹീ മലകളോടുകൂടിയ ഭൂമിയും സഗ്രഹ ഗ്രഹങ്ങളോടുകൂടിയ ദ്യൗച ചചാല ആകാശവും കുലുങ്ങി ദിശ ച ദിക്കുകളും രസ അധോലോകങ്ങളും പ്രതിനേതിരെ മാറ്റൊലിക്കൊണ്ടു ജനാഹ ജനങ്ങൾ വജ്രനിപാതശങ്കയാ ഇടി വീണതോ എന്ന് ശങ്കിച്ചുകൊണ്ട് ക്ഷിതൗ പേതു നിലത്ത് വീണുകിടന്നു. അപ്പോഴേ പൂതന കയ്യും കാലും നിലത്തടിച്ചുകൊണ്ട് ഉടലാകെ വിയർത്തുകൊണ്ട് നിലവിളിച്ചു. അവളുടെ ആ ഭീകരമായ ശബ്ദം കേട്ടിട്ട് മലകളോടുകൂടിയ ഭൂമിയും ഗ്രഹങ്ങളോടുകൂടിയ ആകാശവും കുലുങ്ങി ദിക്കുകളും അധോലോകങ്ങളും മാറ്റൊലിക്കൊണ്ടു. അപ്പോൾ ഭൂമിയും പാതാളവും ഒക്കെ പ്രകമ്പനം കൊള്ളിക്കുന്നതായിരുന്നു പൂതനയുടെ ഈ നിലവിളി. അത്ര ഭീകരമായിട്ടാണ് അവൾ നിലവിളിച്ചത്. അത് കേട്ടിട്ട് ജനങ്ങൾ ഇടിവീണതോ എന്ന് ശങ്കിച്ചു. അപ്പോൾ ഇടിവീണത് എന്ന് പറഞ്ഞാൽ മിന്നൽ ഏൽക്കാതിരിക്കാനായിട്ട് നിലത്ത് വീണ് കിടക്കുക പതിവാണ്. അങ്ങനെ അവർ ഇടിവീണതാണോ എന്ന സംശയത്തോടുകൂടി നിലത്ത് വീണ് കിടന്നു രക്ഷപ്പെടാൻ വേണ്ടി. ഇടി മിന്നലിൻ്റെ ആഘാതം ഏൽക്കാതിരിക്കാൻ വേണ്ടി അവർ നിലത്ത് വീണ് കിടന്നു. അത്ര ഭീകരമായിരുന്നു പൂതനയുടെ അട്ടഹാസം എന്ന് പറയാം. അത്ര ഭീകരമായി നിലവിളിച്ചു പൂതന.
ശ്ലോകം ഒന്നുകൂടി നോക്കാം. ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ ശ്രീഹരേ നമ ശ്രീഹരേ നമ ശ്രീഹരേ.